ഇത് കണ്ടോ ഗൈസ്, ഇപ്പോൾ നൈറ്റിൽ ഓടിച്ച ഇപ്പോൾ സമയം 4 മണിയായി. 4 മണി വരെ നമ്മൾ ഓടിച്ചു, ഞാൻ ഓടിച്ചു. കണ്ണൊക്കെ കുറച്ച് സീനായല്ലേ, എന്തോ സാധനം വന്ന് അടിച്ചാ. സോ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ റേസ് ട്രാക്കിലോട്ട് വന്നു. നാട്രാക്സ് റേസ് ട്രാക്ക് ഗവൺമെൻറ് ഓൺഡ് ആണ്. 1000 acres കുറേ 14 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റേസ് ട്രാക്സ് ഉണ്ട്. അതിൽ 11 കിലോമീറ്റർ സ്ട്രെച്ച്, വേൾഡിൽ തന്നെ വൺ ഓഫ് ദ ലോങ്സ്റ്റ് ഹൈ സ്പീഡ് ട്രാക്സ് ആണ്. നമ്മുടെ ഒപ്പത് ആരാന്ന് നോക്ക്, ടർബോ എക്സ്ട്രീം ഉണ്ട്, ഫ്രം ഡൽഹി ഉണ്ട്. അത്ര മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ട്രാക്ക് പോയി നോക്കാം, എന്താ സെറ്റപ്പ്. അറ്റ് എൻഡ്യൂറൻസ് റേസിൻ്റെ കാര്യം നമ്മൾ എന്ത് റെക്കോർഡാണ് ബ്രേക്ക് ചെയ്ത്, കുറച്ചധികം റെക്കോർഡ് ഉണ്ടായിട്ട് ഒപ്പം ബ്രേക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഏതൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഓടിക്കാൻ പോകുന്ന സ്ഥലം കണ്ടോ, ആ കാണുന്ന അറ്റം വരെയും കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ട്രാക്ക്. 4 lanes ഉണ്ട്, 16 meters ഒരു ലെയിൻ്റെ വിത്താണ് കേട്ടോ. ഇവിടെ ഇത് അക്രമം കാണിക്കും. നോക്ക്, നിങ്ങൾ കണ്ടു നോക്ക്, എത്ര അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ റോഡ് തന്നെ സീനാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നാട്രാക്സ്. ഞാൻ പറഞ്ഞില്ലേ, വിശാലമായിട്ടുള്ള ട്രാക്കാണ്. ദേ നിങ്ങൾ കാണുന്ന അക്രമം കാണിക്കാൻ പോവാണ്. നമ്മൾ 24 hours നോൺ സ്റ്റോപ്പ് ഒരു മോട്ടോർ സൈക്കിൾ ഓടാൻ വേണ്ടി പോവാം. ഐ എം പാർട്ട് ഓഫ് ദാറ്റ് ടീം. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാം. 24 hours വിത്ത് 1 set of ടയേഴ്സ് ഓടിയിട്ട് എത്ര കിലോമീറ്റർ ഓടാൻ പറ്റും, എത്ര ഫ്യൂൽ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ടാങ്കിൽ 167 kilometers ഓടുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഓടിക്കുക. നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോകുന്ന റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ, അതായത് 24 hours ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഒരു മോട്ടോർ സൈക്കിൾ ചെയ്തത്. അതും ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആവറേജ് സ്പീഡ് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ എത്ര കിലോമീറ്റർ കവർ, അതിൻ്റെ ആവറേജ് സ്പീഡില്ലേ, അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അക്രമം കാണിക്കാം. ലെറ്റ്സ് ബിഗിൻ. സോ ദേ കണ്ടില്ലേ, അപ്പോളോയുടെ ടെസ്റ്റ് റൈഡർ ദേ ഇറങ്ങാൻ വേണ്ടി പോവാണ്. കണ്ടാ, ഇറങ്ങി പോയിട്ട് ഓടിക്കും. കുറച്ച് വെറ്റ് കണ്ടീഷൻ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പോയി ഓടിച്ച് നോക്കാൻ എങ്ങനെ ഉണ്ടാവും, സെറ്റപ്പ് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒറ്റ ലാപ്പ് പോയി ടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്നതായിക്കോട്ടോ. അപ്പോൾ നമുക്കറിയാം എന്താ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ട്രാക്ക് വാക്ക് എടുക്കാന്ന് പറഞ്ഞാൽ 11.3 kilometers നടന്ന് തീരില്ല. അതുകൊണ്ട് നമുക്ക് കാറിലൊന്ന് ട്രാക്ക് കാണാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ അരവിന്ദ് അണ്ണനൊക്കെ ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ പഠിപ്പിച്ച് തന്ന മറ്റേ 1 weekലൊക്കെ ഓടിച്ചപ്പോൾ കുറേ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറഞ്ഞു തന്ന അദ്ദേഹമായിട്ട്. റുക്കീസ് റേസിങ്ങിൻ്റെ മെയിൻ ആളാണ്. ഞാൻ അതൊക്കെ പറഞ്ഞ് നേരത്തെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒക്കെ ഇവിടെ വേണ്ടി കൊടുക്കാൻ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ട്രാക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ട്രാക്ക്. നോക്ക്, എന്ത് വീതി വിശാലമായ ട്രാക്കാണ്. 16 meters വിത്ത് ഉണ്ട്. ഇത് ഇമർജൻസി ഫസ്റ്റ് ലൈനിൽ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. നമ്മുടെ വണ്ടി ബൈക്ക് നമ്പർ 1 ആയിരുന്നു. നമ്മൾ ലൈൻ 2 ഓടിക്കുന്നത്. പിന്നെ അപ്പുറത്ത് അരവിന്ദനൊക്കെ ലൈൻ 3 ഓടിക്കുന്നത്. പിന്നെ ലൈൻ 4 നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ക്യാമ്പർ നോക്കുക, അത്രമാത്രം ഡിഗ്രിയിലാണ് പോയിരിക്കുന്ന വണ്ടി. നോക്കുക. അപ്പോൾ ഹൈ സ്പീഡ് 200+ പോയി കഴിഞ്ഞാൽ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല. എക്സസീവ് ആയിട്ട് ടയർ വേറൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ ഈ 2 ലൈനായിരിക്കും യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറയുമ്പോൾ വിട്ടുപോയ കാര്യം തന്നെ, ഇവിടെ 2 ടേൺസിൽ 3 kilometers ആണ് ഒരു ടേൺ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 3 kilometer ആണ് ഒരു ടേൺ. എന്നിട്ട് പിന്നെ സ്ട്രെയിറ്റ്സ് ആണ് ഉള്ളത്. ടോട്ടൽ 11.3 kilometers ആണ് ഈ ഹൈ സ്പീഡ് ട്രാക്ക് വരുന്നത്. ഇൻസെയിൻ ആണ്. എത്ര ഇത് കണ്ടിട്ട് തന്നെ എൻ്റെ ബാങ്കൊക്കെ അടുത്ത ടേൺ എത്തിയിട്ടില്ല. നമ്മൾ ഇത്രയും കഥ പറഞ്ഞു പോയിട്ട് നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് ടേൺ എത്തിയിട്ടില്ല. ഫസ്റ്റ് ടൈം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കും. അത്ര മാത്രം സ്ട്രെക്റ്റ് ആണ് ഇവിടെ ഉള്ളത്. അതേ നോക്ക്, 150 kilometer ആവറേജ് സ്പീഡ് പോയി കഴിഞ്ഞാലും ഇറ്റ് ടേക്സ് ഹൗ മച്ച്, 4.5 minutes എടുക്കും. എന്താ നോക്കണേ. നമ്മുടെ ബ്രീഫിംഗ് ജസ്റ്റ് കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ബ്രീഫിങ്ങിൽ പറഞ്ഞാൽ ഈ ട്രാക്കിൻ്റെ ഒരു പ്രത്യേകത, ഇത് കാടിൻ്റെ നടുക്കായതുകൊണ്ട് വൈൽഡ് ലൈഫൊക്കെ ചിലപ്പോൾ കയറി. പീകോക്സ് ഉണ്ട്, ഫോക്സ് ഉണ്ട്, അങ്ങനെ കുറേ സാധനം, ചക്കളൊക്കെ ഇന്നലെ എന്തുണ്ടായി, പാമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ നോക്കി ഓടിക്കുന്നത് തന്നെ പോയിരിക്കും. അതുകൊണ്ട് നമ്മൾ നടുക്കത്തെ 2 ലൈനിലായിരിക്കും നമ്മൾ ഓടിക്കുന്നുണ്ട്. അപ്പുറത്തെ 2 അറ്റത്ത് നോക്കുന്നത് നമ്മൾ ചിലപ്പോൾ നൈറ്റും കൂടി ഓടിക്കുന്നുണ്ട്. 24 hours ആണ്. 10 മണിക്ക് തുടങ്ങിയാൽ നാളെ 10 മണി വരെ വണ്ടി ഓടിക്കുകയാണ്. സീരി എനിക്ക് ഇൻട്രസ്റ്റിംഗ്, എനിക്ക് കൊള്ളാം. അപ്പോൾ ഇതൊക്കെ ചാടുക, ജീവി ചാടുക, ഇന്നലെ ലെപ്പേർഡ് വന്നിട്ട് എന്തോ മയിലിനെ പിടിച്ചിട്ടും പോയെന്ന്, അങ്ങനെ എന്തൊക്കെയോ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഡേഞ്ചർ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കൊടുക്കും. നൈറ്റ് ആകുമ്പോഴേക്കും കുറച്ച് ഫറ്റീഗാവും. അതപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ പോയിട്ട് വണ്ടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓടിക്കാൻ പോകുന്ന വണ്ടിയാണ് അപ്പാച്ചെ RR 310 ആണ് കേട്ടോ. നോക്കിയിരിക്കുന്ന കണ്ടില്ല, അല്ലെ ഇത് ഫ്രണ്ടിൽ ലൈറ്റൊക്കെ വെച്ചേക്കണം. നോക്ക്, ബാഹ ഡിസൈൻസിൻ്റെ ലൈറ്റ്, സ്ക്വാഡ്രൺ പ്രോ ലൈറ്റ്സ് ആണെന്ന് തോന്നുന്നു. ചിലതിൽ വേറെ ലൈറ്റ്സ് ആണല്ലോ, എല്ലാത്തിനും സെയിം ആണോ. അപ്പോൾ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോളോ ടയർ ഇട്ടിട്ട് ബാക്കി കുറച്ച് സ്റ്റിക്കർ വർക്ക് അല്ലാണ്ട് എല്ലാം സ്റ്റോക്കാണ് കേട്ടോ. വണ്ടി ഇരിപ്പുണ്ട്. ബ്യൂട്ടിഫുൾ ലുക്കിംഗ് മോട്ടോർ സൈക്കിൾ അല്ലേ, കൊള്ളാം, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ട ട്രാക്കിൻ്റെ വിത്ത് നോക്ക്, അടിപൊളി ട്രാക്ക് കേട്ടോ. എനിക്കിത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും അറ്റം വരെ, കണ്ണിൻ്റെ അറ്റം കാണുന്ന അത്രം വരെ നോക്ക് നിങ്ങൾ, എത്ര സ്ട്രെച്ചാണ് നോക്ക്, അത്ര അറ്റം വരെ സ്ട്രെച്ചാണ്. ഇപ്പുറത്തോട്ട് നോക്ക്, സ്ട്രെച്ചാണ്. എന്താ നോക്കണേ. നമ്മൾ ഗിയറപ്പൊക്കെ ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കുക തുടങ്ങണ മുമ്പേ
എല്ലാ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടോ. സീനാണ് ഇവിടെ. എല്ലാവരും ഗിയറപ്പൊക്കെ ചെയ്ത് ഇപ്പോൾ വെറുതെ ചുമ്മാ ഗിയറപ്പ് ചെയ്താൽ നമ്മളൊക്കെ കുറച്ച് ഞാൻ കഴിഞ്ഞിട്ടാണ് ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫോർമാറ്റ് ഉള്ള ഒരു മോട്ടോർ സൈക്കിൾ ഒരു ടീമായിട്ടാണ് ഓടിക്കുന്നത്. 6 റൈഡേഴ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ടി വി എസിൻ്റെ ഫാക്ടറി റൈഡേഴ്സൊക്കെ ഉണ്ട്. അതേപോലെ കുറച്ച് പേരൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ 3 വണ്ടികളുണ്ട്. 3 വണ്ടികളായിട്ടാണ് നമ്മൾ ഈ റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ബൈക്കിൽ 6 റൈഡേഴ്സ് ഉണ്ട്. ഓരോ അവർ മാറി മാറിയാണ് ഓടിക്കുന്നത്. അങ്ങനെയാണ് ഈ റെക്കോർഡ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒറ്റയടിക്കൊന്നും ഓടിക്കുന്നില്ല. ഒറ്റയടിക്ക് റെക്കോർഡ് ഓടിക്കുന്ന പ്ലാനൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അത് ഭയങ്കര ടയർസമായിരിക്കും. മാത്രമല്ല കുറേ ഭയങ്കര ടോൾ ഓൺ ദ ഹ്യൂമൻ ബോഡി ആയിരിക്കും. അപ്പോൾ ഇതായിരിക്കും ദ സേഫസ്റ്റ് വേ ടു ഡു ഇറ്റ്. അതിനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ട 3 വണ്ടിയുണ്ട്. കണ്ട 3 ടീമായിട്ടാണ് ഓടിക്കുന്നത് കേട്ടോ. ടീം നമ്പർ 1, ഈ നമ്പർ 1 ടീമിലാണ് ഞാൻ ഓടിക്കുന്നത്. നമ്പർ 2 ഉണ്ട്, പിന്നെ നമ്പർ 3 ബൈക്സ് അവിടെ വെച്ചിട്ടുണ്ട്. ഓരോ ടീമുണ്ട്. ആ ടീമിൽ 6 റൈഡേഴ്സ് വെച്ചിട്ടാണ് ഓടിക്കുന്നത്. കണ്ട ഫസ്റ്റ് ബാച്ച് ഇറങ്ങാൻ പോകാൻ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് ഉച്ചയായിട്ടൊക്കെ ഞാൻ ഓടിക്കുള്ളൂ. കണ്ട റെയിൻ കോട്ട് ഇട്ടുണ്ട്. പണ്ട് ചില റൈഡേഴ്സൊക്കെ റെയിൻ കോട്ട് തുടങ്ങി ചിലപ്പോൾ മഴ പെയ്യുമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ അപ്പോളോ ടെസ്റ്റിങ്ങിൽ ഒരു സായിപ്പാണ്, ഇറ്റലിക്കാരൻ വന്നിട്ടുണ്ട്, അസാൻഡ്രോ എന്ന് പറഞ്ഞ. അപ്പോൾ അദ്ദേഹത്തിന് റെയിൻ കോട്ടൊന്നും വേണ്ട. ബാക്കി നമ്മുടെ റൈഡേഴ്സൊക്കെ ഈ റെയിൻ കോട്ട് ഇട്ടാണ് ഓടിക്കുന്നത്. പക്ഷെ നോക്ക്, റെയിൻ കോട്ടൊന്നും വേണ്ട, കാറ്റും മഴയൊന്നും വിഷയമില്ലെന്നാണ് ആശാൻ പറയുന്നത്. 2 മിനിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യും. കണ്ടില്ലേ, ഫ്ലാഗൊക്കെ പുറത്തോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കണ്ട ചിലപ്പോൾ മഴ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ സായിപ്പ് ആകാശമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇതൊന്നും മഴയില്ല, മഴയൊക്കെ ഒന്നും വിഷയമുള്ളതാ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ റൈഡേഴ്സ് 2 പേര് ഇതൊക്കെ ഇട്ടുണ്ട് കേട്ടോ. റെയിൻ കോട്ടൊക്കെ ഇട്ട് നിൽക്കുവാണ്. അപ്പോൾ എൻഡ്യൂറൻസ് സ്പീഡ് റൺ തുടങ്ങിക്കഴിഞ്ഞ് ഫസ്റ്റ് ബാച്ച് ഇറങ്ങി. പിന്നെ ഞാൻ കുറച്ച് കുഴപ്പമില്ലാണ്ട് ഞാൻ കുറച്ച് കറങ്ങിയൊക്കെ നടക്കുവാണ്. ബാക്കി എല്ലാവരും സൂട്ടപ്പൊക്കെ ചെയ്താൽ നടക്കുന്നത്. ഞാൻ സൂട്ടൊക്കെ ഒരു ചില്ലിയ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻഡ്യൂറൻസിൻ്റെ. ഇപ്പോൾ ഞങ്ങൾ കുറേ എൻഡ്യൂറൻസ് ഒക്കെ ഓടിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ അത് ഓടിച്ചിട്ടില്ല, പക്ഷെ എന്നാലും കുറേ കണ്ടിട്ടും പിന്നെ ഒരു പ്രാവശ്യം എൻഡ്യൂറൻസ് റേസ് എനിക്കുള്ള മറ്റേ കരിമോട്ടർ സ്പീഡ് വേയിൽ ഓടിച്ചൊരു പാർട്ട് ഓഫ് എൻ്റെ ടീമായിട്ടൊക്കെ പങ്കെടുത്ത് രസമായത്. ഞങ്ങൾ അടിച്ചിട്ടുണ്ട്, കുറേ കപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഫണ്ണായിട്ടും അതിന് ഞാൻ നമ്പർ അഭിഷേക് ഹേമിയായിട്ടൊക്കെ ഒന്ന് ഭയങ്കര രസമായിട്ടൊക്കെ കപ്പൊക്കെ അടിച്ച. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പഠിച്ചതെന്ന് പറഞ്ഞാൽ ഓവർ സ്ട്രെസ്സായിട്ട് ഓവർ ഫെറ്റീഗായിട്ടൊന്നും ഓടിക്കാൻ പറ്റിയ കാര്യമില്ല ഈ എൻഡ്യൂറൻസ്. ഒരു പ്ലാനിങ് സെറ്റപ്പൊക്കെ ഉണ്ട്. നമ്മൾ പോകാൻ പോകുന്ന വണ്ടി ഞങ്ങളിപ്പോൾ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകട്ടെ. വണ്ടി നോക്ക്, ഹെർബാനിയ. ഇതൊക്കെ ഇറങ്ങിയ ലൈഫ്. താങ്ക് യു മച്ചാ. ഇവിടെ നമുക്ക് ഇറങ്ങിയിട്ട് വരാം. വണ്ടിയുടെ സെറ്റപ്പാ ഞാൻ ഓടിച്ചിട്ടില്ല. പക്ഷെ അപ്പം തന്നെ ഇവിടെ ഹ്യൂമിഡ് കണ്ടീഷൻസ് ആണ്. ഞാൻ ഇപ്പം തന്നെ ടയർഡായി പോയി. രാവിലെ ഇടിച്ചല്ലേ, ഇത്ര രാവിലെ ഒന്ന് ഇടിച്ച് വരുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ 4 hours. 4 hours ഓടിക്കാണെന്ന് പറഞ്ഞാൽ നേരത്തെ പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ടൊക്കെ ഓടിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ടയർഡ് ഔട്ടായി പോകും. അപ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുറച്ച് സ്ഥലത്ത് മാറി നിൽക്കാം. അമ്മമാർ വരട്ടെ, അമ്മമാർ എന്തായാലും ഓടിക്കുമല്ലേ. എനിക്ക് ഇനിയിപ്പോൾ 10 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഇവന്മാർ ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്പർ 5th റൈഡറാണ്. 5th 4th കറക്റ്റ് എനിക്കറിയില്ല. 5th ആണെന്ന് പറഞ്ഞു. 5th റൈഡറായിട്ടാണ് ഞാൻ ഓടിക്കുന്നത്. നൈറ്റ് ഫുള്ള് ഓടിക്കുന്നത് ഞാൻ. അപ്പം അങ്ങനെ കൊടുത്തേക്കും. ചില റൈഡേഴ്സ് നൈറ്റാണ് സെഷൻ കൊടുത്തേക്കുന്നത്, ചിലവർക്ക് മോർണിംഗാണ് കൊടുത്തിരിക്കുന്നത്. ഡിപ്പെൻഡിങ് ആണ്. അപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് ഐ തിങ്ക് ഈ നട്ടുച്ചക്ക് ഓടിയെക്കാട്ടും ഭേദം നൈറ്റാണ്. നൈറ്റ് ആകുമ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ചില്ലൊക്കെ ചെയ്ത് പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നിട്ട് ഓടിക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിക്കൊന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഫ്രം മൈ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നത് ലൈറ്റൊക്കെ ഉണ്ടാവും, ലൈറ്റ് ഓൺ ദ മോട്ടോർ സൈക്കിൾ ആൻഡ് ഓൺ ദ ട്രാക്ക് ഉണ്ടാവും. അത് കുറച്ച് ഡേഞ്ചറസ് ആണ് കേട്ടോ, സംഭവം ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് കുറച്ച് എക്സ്പീരിയൻസ് റൈഡേഴ്സിനെ ഈ നൈറ്റ് കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ നൈറ്റാണ്. കാരണം ബാക്കി എല്ലായിടത്തും ചോദിച്ചു. അപ്പോൾ മിക്ക എൻ്റെ ടീമിലുള്ള കുറച്ച് റൈഡേഴ്സ് എന്നൊക്കെ അങ്ങനെ ഓടിച്ച് ശീലമില്ല, ഇങ്ങനെ ലോങ് റൺസൊക്കെ ഓടിച്ചാൽ. നമ്മൾ ഇത് കാട്ടാപാതിരൊക്കെ ഇട്ട് ഓടിക്കണമുണ്ട്. ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, നമുക്ക് അത് കേൾക്കാം. പിന്നെ ഉച്ചക്കാണെങ്കിൽ മഴ പെയ്യുവാണെങ്കിൽ ഞാൻ പറഞ്ഞ ഐ ക്യാൻ ടേക്ക് ഇറ്റ്. അതൊന്നും വിഷയമാണ്. മഴയത്താണെങ്കിൽ നമുക്ക് കൺസിസ്റ്റൻറ്റ് സ്പീഡ് പിടിക്കണം. 155 മിനിമം കീപ്പ് ചെയ്തിട്ട് വേണം ഓടിക്കാൻ. അതാണ് ടാസ്ക്. 155 ത്രൂ ഔട്ട് ഓടിച്ചാലേ 23 hours ഓടിച്ചാലേ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റും. സോ ആ ടാസ്കിലായിട്ട് നമ്മൾ നിൽക്കുന്നത്. സോ ഗൈസ്, ഇപ്പോൾ ഒരു അപ്പോളോ ടയർ ബാലൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ത്രെഡ് ഡെപ്ത് മെഷർ ചെയ്യണേ കൂടി കണ്ടോ. ഓക്കെ എല്ലാ ടയറും കറക്റ്റ് മെഷർ ചെയ്യാണ്ട് ഈ ഒരു ഫുൾ ഡേ ഓടിച്ചായിട്ട് എത്ര ഉണ്ടെന്ന് നോക്കും. 5.94 mm ആണ്ടോ സെൻറ്റർ. ഫസ്റ്റ് വണ്ടി വന്ന് ഹോണൊക്കെ അടിച്ചിട്ടിരുന്നു കണ്ടോ. അതേ ഫ്യൂൽ ചെയ്തുകൊണ്ടിരിക്കുവാണ് ഗൈസ്. റൈഡർ വന്ന് ആ ഉടനെ തന്നെ ഫ്യൂൽ ചെയ്തിട്ട് മറ്റേ റൈഡർ കയറി റൈഡർ ചേഞ്ച് ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. സെക്കൻഡ് റൈഡർ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഫ്യൂൽ ചെയ്ത് കണ്ടില്ലേ, ടീമൊക്കെ പ്ലാൻ ചെയ്യുവാണ്. കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് 2 minutes 2 minutes ഉള്ളിൽ പിറ്റ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്.
സോ ഇതാണ് നമ്മൾ ഉപയോഗിച്ച ജെറിക്ക. ഫ്യൂലൊക്കെ ഉണ്ട്, പ്രഷറൈസ്ഡ് ആണ്. അത് കുത്തി വെച്ച് ഡയറക്റ്റ് പെട്ടെന്ന് നമുക്ക് ഫ്യൂല് മാറ്റാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ക്യാപ്പ് ലിഡാണ്, ലോക്കാണ്. ഇവിടെ പുഷ് ഡൗൺ ചെയ്താൽ പെട്ടെന്ന് തുറക്കുന്നതാണ്. എന്നിട്ട് ഫ്യൂല് ഒറ്റയടിക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ ഇവിടെ കണ്ട ഒരു കണ്ടില്ലേ ഇതിൻ്റെ സെറ്റപ്പ് ഒക്കെ. ഇതിന് സംഭവം നോർമൽ ക്യാനാണ്, മാത്രമല്ല ഇതിന് കണ്ട ഇതിനോട് ക്ലോസ് വാൽവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പുഷ് ഡൗൺ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ടാങ്കിലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇത് ഓപ്പൺ ആയിട്ടാണ് ഫ്യൂല് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫാസ്റ്ററായിട്ട് ഫ്യൂൽ ചെയ്യാൻ പറ്റും. കണ്ടാ, സയൻസ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത സാധനമാണ്. അപ്പോൾ എൻ്റെ ടൈം ആയിട്ടുള്ള കാര്യം ഞാൻ ഇവിടെ ചില്ലൊക്കെ ചെയ്ത് കഥയൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുവാണ്. വീഡിയോ സ്റ്റോറീസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വലിയ പണിയൊന്നുമില്ല, ഇവിടെ ചുമ്മാ ചില്ലിങ് ആണ്. ഇനി ടൈമാവും നമ്മുടെ അവസ്ഥ. ഞാൻ നമ്പർ 5th റൈഡറാണ്. ഓടിക്കണം, അക്രമം കാണിക്കാനാകുമ്പോഴേക്കും ലാസ്റ്റ് ഓടിക്കുക. ഇത്ര ടൈം ബാക്കി വരും. അപ്പോൾ പുഷ് ചെയ്യേണ്ടതൊക്കെ ഞാനാണ്. അക്രമം കാണിക്കും, നമ്മൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ, അടിച്ചിരിക്കും. സോ ഓടിച്ചുകൊണ്ട് വന്നതിൻ്റെ അപ്പം തന്നെ അപ്ഡേറ്റ് ആണ്ടാ. 1 മണിക്കൂർ ഓടിച്ച് ആവറേജ് സ്പീഡ് 150 അടിച്ചിട്ട് ഞാൻ പറഞ്ഞ കാര്യം അടിച്ചിരിക്കും. സോ സെറ്റപ്പത്തേക്ക് കണ്ട് ഇപ്പോൾ ഇതേ സൂട്ടൊക്കെ ഒന്ന് ഊരി വന്നപ്പോൾ തന്നെയാണ് നിങ്ങളത് കണ്ട് കാര്യം പറയാൻ വേണ്ടി. സോ ഇതിൻ്റെ സീൻ എന്ന് പറഞ്ഞാൽ ഇത് കാണുമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് കുറച്ച് വൈബ്രേഷനിലോട്ട് ഇങ്ങനെ ഫുൾ ത്രോട്ടിലാണ്, വൈഡ് ഓപ്പൺ ത്രോട്ടിലാണ്. 100% ത്രോട്ടിൽ മാത്രമേ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈബ്രേഷൻ ക്രീപ്പ് ചെയ്ത് കൈ കുറച്ചേക്കാൻ തരിക്കും. അതൊരു ഫുഡ് പെക്സിൻ്റെ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഓവർ 1 hour ഇങ്ങനെ ഇത്ര ഓടിച്ചില്ല, ഇത്ര അക്രമത്തോടെ പിടിച്ച് ഫുൾ. അത് 165 160 to 165 ഇടയിൽ ഞാൻ കീപ്പ് ചെയ്തിട്ട് 155 ഇവർ പറഞ്ഞത്. പക്ഷേ ഇടയ്ക്ക് കിട്ടിയ വണ്ടി കിട്ടിയപ്പോൾ ഇത്രയും അടിപൊളി റോഡ് കിട്ടിയപ്പോൾ ഞാൻ നിർത്തിയില്ല. ഞാൻ അടിച്ച് പൊളിച്ച് സെറ്റൊക്കെ ആയിട്ട് ഓടിച്ചത്. ഇനി അടുത്ത ടീം വരും, അപ്പോൾ ഞാൻ വണ്ടി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ടൈമും ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആവറേജ് ഒക്കെ സെറ്റ് ചെയ്തത് ഞാനാണ്. എന്താണ് നമ്മൾ അടിച്ചു സാധനം അടിക്കാൻ പറഞ്ഞില്ല. അടിക്കുവാണെങ്കിൽ നമ്മൾ അടിക്കും. ഈ കപ്പ് കിട്ടുവാണെങ്കിൽ ഈ കപ്പ് കേരളത്തിലേക്കാണ്. ഇത് ഞാൻ പറഞ്ഞു, ഈ റെക്കോർഡ് നമ്മൾ കൊണ്ടുവന്നിരിക്കും. ആദ്യത്തെ അവർ ഇനിയൊരു 3 സെഷനും കൂടി എനിക്ക് ഓടിക്കാനുണ്ട്. അത് ഓടിച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ വന്നിട്ട് കപ്പായിട്ട് തിരിച്ച് കേരളത്തിലോട്ട്. സോ നമ്മളൊരു ഡോമെട്രി പോലത്തെ സെറ്റപ്പിൽ വന്നേക്കുക. നിങ്ങൾ നോക്കണം, കുറച്ചേരം ഒന്ന് കിടക്കാൻ വേണ്ടിയാണ്. പറഞ്ഞാൽ ആദ്യം ഓടിക്കുമ്പോൾ നമ്മൾ അറിയില്ല. പിന്നെ ഈ ഇൻറ്റൻസ് ആയിട്ട് ഓടിക്കുമ്പോൾ നല്ലൊരു പ്രശ്നം, ഭയങ്കര ഡീഹൈഡ്രേഷൻ. പിന്നെ അത്ര പേസിനല്ല ഓടിച്ചത്. അപ്പോൾ കുറേ വൈബ്രേഷൻ ഉണ്ടാവും. ഈ സിംഗിൾ സിലിണ്ടർ അല്ലേ, അപ്പോൾ അതിൻ്റെ വൈബ്രേഷൻ കൊണ്ടിട്ട് കൈയൊക്കെ എൻ്റെ കൈക്കൊക്കെ ചെറിയൊരു 158 കിലോമീറ്റേഴ്സാണ് ചെയ്ത കൊണ്ടത്തെ ഫാസ്റ്റ്. ഞാനത് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഓടിച്ചേക്കുന്നുണ്ട്. 1 hour 158.9. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ അത് ഓൾമോസ്റ്റ് 159 ആവറേജ് സ്പീഡാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ കറക്റ്റ് ആ 160 തന്നെ ഫുൾ ത്രൂ ഔട്ട് പോയാൽ ഒന്നും കുറച്ചിട്ടില്ല. ആ ത്രൂ ഔട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു. സോ നമ്മൾ ഇവിടെ കുറച്ച് നേരം വന്നിട്ട് ഡോമെട്രി പോലത്തെ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വീണ്ടും അക്രമം കാണിക്കാം. സമയം നോക്ക് ഗൈസ്, ഏകദേശം 8 മണിയൊക്കെ ആറായി. ഫുൾ ഇരുട്ട്, കാട്ടിരുത്തെടുത്ത് നമ്മൾ വണ്ടി ഇറക്കാൻ പോവാം. വണ്ടിയിൽ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. സ്ക്വാഡ്രൺ പ്രോ എന്ന് പറഞ്ഞ ലൈറ്റ് ഉണ്ട്. ബാഹ ഡിസൈൻസിൻ്റെ ലൈറ്റാണ്. LED എക്സ്ട്രാ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും നോക്കുന്നുണ്ട്. ഫുൾ ഇരുട്ടത്താ. നമ്മൾ പറഞ്ഞു 24 hours നമ്മൾ ഓടിക്കാൻ പോവാൻ നിർത്തിയിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. എൻ്റെ അവസരം കഴിഞ്ഞിട്ടില്ല. ഇനി പോയി അക്രമം കാണിക്കുവാണ്. നമ്മുടെ ടീം സ്ലോ ആയി. ഇടയ്ക്ക് എന്തോ വണ്ടിക്ക് ഇഷ്യൂ ആയിട്ട് കുറച്ചധികം പിറ്റും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഓരോ മിനിറ്റ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര കിലോമീറ്റർ കുറയുക, അങ്ങനെ കുറച്ച് ഉണ്ട്. അപ്പോൾ എൻ്റെ ടൈം ആറായി. ദേഹടാ ബാക്കി എല്ലാം ടെൻഷൻ അടിച്ചിരിക്കും. അവിടെയൊക്കെ ചെല്ലിയൊക്കെ നോക്കിക്കൂടെ. എനിക്ക് വലിയ ടെൻഷൻ നമ്മൾ അടിക്കും. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ 100% നമുക്ക് എത്ര ടൈമാണെന്ന് നോക്കാം. ഇപ്പോൾ ചെയ്തിരിക്കുന്ന എല്ലാവരുടെ ഒരു ടോപ്പ് റൈഡേഴ്സിൻ്റെ ടൈം തന്നെ നമ്മൾ ചെയ്തിരിക്കുക, പോയി അക്രമം കാണിക്കാം. സോ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ച പോലെ ഇവിടുത്തെ റൈഡർ ചേഞ്ച്. ഇപ്പം പാതിരാത്രിയായി, 10 മണി കഴിഞ്ഞ്. എന്നിട്ട് പാതിരാത്രി 10 മണി കഴിഞ്ഞുള്ളൂ, ഇനിയും കിടക്കുന്നു. വീണ്ടും 12 hours ഓഫ് റേസിങ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്തൊരു റൈഡർ വരാൻ പോകുന്നു, റൈഡർ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ വണ്ടിക്ക് ചെറിയ ഇഷ്യൂസൊക്കെ വന്നു തുടങ്ങിയിട്ട് 10 hours ഓടിച്ച്. ഞങ്ങളുടെ വണ്ടിക്ക് മാത്രമാണ് ഞാനതിൽ മരണം കാണിക്കുമായിരുന്നു. ഞാൻ ഫുൾ ത്രോട്ട് വേണ്ടി ഇടയ്ക്ക് എന്നോട് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് റോൾ ഓഫ് ചെയ്യണം. ഞാൻ ഫുൾ ടൈം കീപ്പ് ചെയ്യാൻ വേണ്ടി മരണം കാണിച്ച് ഓടിച്ചത്. അപ്പോൾ എന്തോ ചെറിയ ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ വരുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാട്ടോ എന്താ ഇഷ്യൂ എന്ന്. ഇതൊരു വണ്ടി പറന്നു പോകണുണ്ടല്ലേ, അതാണ് നമ്മുടെ ട്രാക്ക്. ഇവിടെ ഒരു കാർബൺ ആ വഴിയാണ് നമ്മൾ കയറി വരുന്നത് പിറ്റിലോട്ട്. അപ്പോൾ ഞാൻ കാണിച്ചാൽ ഒരു റൈഡർ ചേഞ്ച് നടത്തുന്നത് എങ്ങനെയാണ്. അതിനുവേണ്ടി എൻറ്റയർ ടീം, ഞങ്ങളുടെ ടീം വൈറ്റ് ടീമാണ്, റെഡ് ടീമുണ്ട്, യെല്ലോ ടീം, 3 ടീമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്ന ടൈം റെക്കോർഡ് അടിക്കാൻ വേണ്ടിയിട്ട്. കൈസ് ഭയങ്കര സീൻ, നിങ്ങൾ വിചാരിക്കാൻ പോലില്ല. എല്ലാവരും ടയേർഡായി. ഇപ്പോൾ തന്നെ 12 മണിക്കൂറായി നമ്മൾ വണ്ടി ഓടിക്കുന്ന. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ടയേർഡായി, കണ്ണൊക്കെ ഒന്ന് ക്ഷീണിച്ച്, എല്ലാവരുടെയും മുഖത്ത് കുറച്ച് ക്ഷീണമൊക്കെ കാണാം. ബ്രേക്ക് കുറച്ച് നേരം നമ്മൾ എവിടെയെങ്കിലും സൈഡിൽ കസേരയൊക്കെ ഇട്ടൊന്ന് ചില്ല് ചെയ്ത് കിടക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് കുറച്ചേ ഉറങ്ങിയിട്ട് നമുക്ക് പോകും. നേരത്തെ ഞങ്ങൾ പോയ ക്വാർട്ടേഴ്സിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വലിയ റൈഡറിന് വയ്യാണ്ടേക്ക് അതിനെ പിറ്റും ചെയ്യുമ്പോൾ ഒക്കെ തന്നെ റൈഡർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ചേക്കുവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് മറ്റേ റൈഡർ വരാൻ വേണ്ടി. ഹെൽമെറ്റിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്ക്, കണ്ടോ, ഫുള്ള് ബഗ്സ് റൈഡർ. നൈറ്റാണ് ഇപ്പോൾ, സമയം നോക്കും, ഫുള്ള് ഇരുട്ടായിട്ടോ ഗൈസ്. ഇപ്പോൾ ലൈറ്റൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് മാത്രം വെട്ടമുണ്ട്, വേറൊന്നും വെട്ടില്ല. പിന്നെ ഇടയ്ക്ക് പുലി ഇറങ്ങി, എന്തൊക്കെയോ ജീവിയൊക്കെ ഇറങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെയൊക്കെ വേട്ടയാണത്.
പുലിന്ന് കേട്ടപ്പോൾ ദേവൻ ചാടി എണീച്ച്. ഇവൻ ക്യാമറയൊക്കെ പിടിച്ചോണ്ട് ആ കാട്ടിലോട്ടൊക്കെ പോകണ്ടേ. അപ്പോൾ ആ സെറ്റപ്പ് ഇത് ഫുള്ള് ഇങ്ങനെ നൈറ്റ് ടൈം റൈഡിങ് കാണുന്ന പോലെ വേറെ എൻറ്റയർ ഡിഫറെൻറ്റ് ഫീലാണ് കേട്ടോ. ഒന്ന് തല വിൻസ്ക്രീനിൻ്റെ മുകളിലോട്ട് പൊക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഇങ്ങനത്തെ കുറേ സാധനം വന്നാൽ ടിക്കറ്റ് മൊത്ത സീന്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസാണ് ഇങ്ങനെ ഒരു സംഭവം ഓടിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, ഇപ്പോൾ നൈറ്റിൽ ഓടിച്ച ഇപ്പോൾ സമയം 4 മണിയായി. 4 മണി വരെ നമ്മൾ ഓടിച്ചു, ഞാൻ ഓടിച്ചു. കണ്ണൊക്കെ കുറച്ച് സീനായല്ലേ. എന്തോ സാധനം വന്നടിച്ചാ. അപ്പം അധികം അങ്ങനെ ഓടിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് എന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ച് ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്തിട്ട് കണ്ണിൽ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് എന്തോ സാധനം പറന്ന് കയറിയതാണ്. ഞാൻ പറഞ്ഞത് 165 km/h കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ പോയത്. ടൈം മേക്കപ്പ് ചെയ്ത് വണ്ടിക്ക് ഇടയ്ക്ക് വെച്ചൊരു കംപ്ലയിൻറ്റ് വന്നിട്ട് വണ്ടി ഇടയ്ക്ക് കയറി. അപ്പോൾ നമ്മുടെ കുറേ ടൈം അങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഞാൻ കയറിയിട്ട് തന്നെ കമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ആ ടൈമൊക്കെ തിരിച്ച് റിക്കവർ ചെയ്യാൻ വേണ്ടി ഓടിച്ചത്. എന്നിട്ട് ഞാൻ എത്രയാണ് 1 hour 159 1 hour 4 minutes ഞാൻ തിരിച്ച് എൻ്റെ സെഷൻ ഓടിച്ച 1 hour 2 minutes എന്തോ 159 കിലോമീറ്റേഴ്സാണ് ക്ലോക്ക് ചെയ്തത്. ഫാസ്റ്റസ്റ്റ് ടൈമിങ്സാണ് ചെയ്തേക്കണം. എന്നിട്ട് നമ്മൾ പിറ്റിൻ ചെയ്ത് അക്രമം പോയത് 154 ആവറേജ് സ്പീഡ് വരുന്നത്. 153 ആവറേജ് സ്പീഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, നമുക്ക് തിരിച്ച് റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള വല്ല സ്ഥലത്ത് പോയി കുറച്ച് നേരം കണ്ണ് വെച്ച് റെസ്റ്റ് എടുക്കാം. അല്ലെങ്കിൽ സീനാണ് കേട്ടാ. ഓ ഡാർക്ക് സീനേ. സോ കണ്ണൊക്കെ അടിച്ചു പോയി ഗൈസ്. കണ്ണൊക്കെ കണ്ടില്ലേ എങ്ങനെ ഇരിക്കണം നോക്ക്. കാണാൻ പറ്റുന്നുണ്ട് കണ്ണൊക്കെ. ഉറക്കം കിട്ടിയിട്ടില്ല. ഒരു ഇതും കൂടി ഓടിക്കണം. അടിക്കേണ്ട റെക്കോർഡ് അടിക്കാൻ വേണ്ടി ഒന്നും കൂടി എൻ്റെ സേവനങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് അവർ പറഞ്ഞു. ഞാൻ വന്ന് തിരിച്ച് ഒന്ന് ഉറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ലാസ്റ്റ് സെക്ഷൻ ഞാൻ ഓടിച്ച് ടൈം ചേർന്നിട്ട് വളരെ ക്ലോസ് ആണ്. 1 മണിക്കൂറും കൂടി ഉണ്ട്. ഒരു 160 km അടിക്കണം. 1 hour 2 minutes എന്തുകൊണ്ട്. ആവറേജ് സ്പീഡ് 160 അല്ലെങ്കിൽ 158 പിടിച്ചാലേ അടിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങുക ഗൈസ്. വിഷ് മീ ലക്ക്. സൂട്ടപ്പ് ചെയ്യട്ടെ. പിന്നെ ഇന്നേഴ്സൊക്കെ നമ്മൾ ഇട്ടിട്ടാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുന്നത്. അപ്പോൾ സൂട്ട് ഇടുന്ന പ്രൊസീജിയറൊക്കെ ഞാൻ കാണിച്ചാൽ, ഇന്നേഴ്സ് നമ്മൾ ഇട്ടില്ലെങ്കിൽ മറ്റേ വീഴും ക്രാഷൊക്കെ ചെയ്യാൻ ലെതർ ബേൺസ് അങ്ങനെ വരും. പിന്നെ സ്വെറ്റിംഗ് ഒക്കെ വളരെ പ്രശ്നമാണ്. ഇപ്പോൾ ഹോട്ട് ഇപ്പോൾ കുഴപ്പമില്ല. ഇവിടെ മഴയൊക്കെ സൂട്ടൊക്കെ നനഞ്ഞ് കുളിച്ച് സീനാണ് ഗൈസ്. എൻ്റെ അമ്മേ, സൂട്ടിൻ്റെയൊക്കെ വെയിറ്റ് മഴ കൊണ്ടിട്ട് ഞാൻ കുറച്ചേ ഉണങ്ങാനിട്ട്. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് ഉണങ്ങിയൊന്നുമില്ല. ബൂട്ട് നനഞ്ഞ് എൻ്റെ ഈശ്വര, ഇതൊരു ടാസ്ക് ആട്ട് ഈ റെക്കോർഡ്. പണ്ടൊക്കെ ഈ കരിസ്മയൊക്കെ എങ്ങനെയാണ് 2000 km ഓടിച്ചത്. കരിസ്മയുടെ റെക്കോർഡ് ഞങ്ങൾ ബ്രേക്ക് ചെയ്തു ഒഫീഷ്യലി. ഇപ്പോൾ 3140 km എന്തോട് ഇന്ത്യത്തെ റെക്കോർഡ്. അതൊരു ഫോറിൻ ബൈക്ക് വെച്ചിട്ടാണ്, സ്പോർട്സ് ഹാർലി ഡേവിഡ്സന്റെ സ്പോർട്സർ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതടിക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. റൂട്ടിട്ട ഇങ്ങനെ 2 ചാട്ടം കൊടുക്കുക. എന്നിട്ട് ഷർട്ട് ഊരാൻ മറന്ന് ഷർട്ട് ഊരി മാറ്റുക, സേഫാക്കി വെക്കുക. എന്താ അവിടെ എന്താ നോക്ക്. അല്ല നീ വന്നോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, വേറൊരു മലയാളി ഉണ്ട്. പറഞ്ഞില്ലേ ഈ പരിപാടി, ഇങ്ങനത്തെ കുറെ റെക്കോർഡ് ബ്രേക്കിംഗ് പരിപാടിയൊക്കെ ചെയ്യണ ആരാ ഇവോ. മലയാളികളൊക്കെ ഇവോ ഉണ്ടട്ടെ, ഇവോ ഇന്ത്യ. അവരാണ് ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്നട്ടാ. ഇങ്ങനത്തെ ക്രേസി ഐഡിയാസ് ആണ്. ഈ ഐഡിയ ഒക്കെ എവിടെ നിന്ന് കിട്ടിയാണേ? മെയിനാളാണ്, നീയാണെന്ന് തന്നെ പറയാം. നമ്മുടെ അഭിഷേകിന്റെ ഒരു ഐഡിയ ആണ് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യണമെന്ന്. ബൈക്കിലല്ലേ അവര് മറ്റേ മഹീന്ദ്രയുടെ XUV 700 വെച്ച് ചെയ്തിട്ടുണ്ടായത്. ഇപ്പൊ അവര് ഇതും വെച്ച് TVS അപ്പാച്ചെ. എന്തുകൊണ്ട് അപ്പാച്ചെ ചൂസ് ചെയ്തത്? അത് TVSന്റെ ബൈക്ക് നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ്, നമ്മൾ ഇന്ത്യൻ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യണം. നല്ല വണ്ടിയല്ലേ. അതെ, ചാമ്പ്യൻഷിപ്പ് പോകുന്നത് TVS റേസിംഗിൽ പോകുന്നത്. ചാമ്പ്യൻഷിപ്പ് ഏതാ? TVS അല്ലേ. അതെ, റേസിംഗിന് പോകുന്നത് TVS അല്ലേ. അതെ, അത് നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്യണം. അതെ, നല്ല ഇന്ത്യൻ ബ്രാൻഡ് നമ്മൾ തന്നെ അവർ ഇത്രയും ചെയ്യുന്നു റേസിംഗിന് വേണ്ടിയിട്ട്. മോട്ടോർ സ്പോർട്സ് കുറെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും അങ്ങനെ കുറെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഏറ്റവും അഫോർഡബിൾ ലേഡീസിന് എല്ലാം ചെയ്യുന്ന TVS ആണ്. അത് ജെൻഡർ ന്യൂട്രൽ ലേഡീസിന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് കൊണ്ട് ചാമ്പ്യൻഷിപ്പ് ക്ലാസ്, അവർക്ക് കൊണ്ട് ട്യൂട്ടോറിയൽസ് ഉണ്ട്. ഓ കൊള്ളാല്ലേ. അതാണ് എവിടെ നാട് എവിടെയെന്ന് കറക്റ്റ്? കാസർഗോഡോ? എടാ എൻ്റെ കാസർഗോഡിൽ നിന്ന് വരെ മലയാളികൾ ഇവോ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ വരുന്നത്. കാരണം എവിടെയെങ്കിലൊക്കെ ഈ മോട്ടോർ സ്പോർട്ടിൻ്റെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മലയാളി ഉണ്ടാവും. അതെ, അതെ, ആണോ? ഓ അതാണ് അവസ്ഥ. സോ ഞാൻ ഗിയറപ്പ് ചെയ്ത് കഴിഞ്ഞ് ബൂട്ട്സും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. എന്നിട്ട് ഞാൻ കഥ പറയും ഇവിടുത്തെ അവസ്ഥ എന്താണ്. ന്യൂ ഇന്ത്യ റെക്കോർഡ് ബ്രേക്ക് ചെയ്യില്ലെന്ന് പറഞ്ഞുതരാം. ഒരു കണ്ണല്ലേ പോട്ടെ, കണ്ണൊക്കെ പോട്ടെ. ഇന്നലെ എന്ന് പറഞ്ഞാൽ നൈറ്റ് ഓടിച്ചില്ലടാ.
നൈറ്റ് ഓടിച്ചപ്പോ എന്ന് പറഞ്ഞാൽ ഞാൻ മരണ പൊളിയത്. ഞാൻ ഒറ്റ പൊട്ടി, ഞാൻ വണ്ടി പൊട്ടറായി പൊട്ടണ്ടേ. സ്പീഡ് പറയണ്ട ആരോടും. ആണോ? അയ്യോ, അങ്ങനെ കൊടുത്തിട്ട് പെട്ടെന്ന് ഞാൻ വിചാരിച്ച് അപ്പൊ എന്തോ സാധനം ഞാൻ ഇവിടെ കേറാൻ വരുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ പൊങ്ങിയില്ലേ, പൊങ്ങിയപ്പോ എന്തോ കണ്ടിക്കൊണ്ടാ. ഉറക്കം കുറവായിരുന്നു. 2 മണിക്കൂർ. 1.5 മണിക്കൂർ ഇവിടെ നിന്ന് പോയി ഒന്ന് കിടന്ന് അപ്പൊ തന്നെ വിളിച്ച്. ഒരു സിനിമ കാണാൻ പോയ സമയമുണ്ട് 1.5 മണിക്കൂർ. ആണല്ലേ? സിനിമ കണ്ടാ മതിയത്. സിനിമ ഉണ്ടെങ്കിൽ ചത്തേനെ. പക്ഷെ എന്നും ഉറങ്ങിയിട്ടെ, അന്ന് കിടന്നപ്പോ തന്നെ ഉറങ്ങി. സാറൊന്നുമല്ല, നമ്മൾ ഫ്രഷ് ആവും ചെയ്യും. നീ ഉറങ്ങിയാ? ഞാൻ 2 മണിക്കൂർ. ആ ഇടാ ബൂട്ട്സ് ഇടാ, ഫുള്ളി പ്രൊട്ടക്ഷൻ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റെക്കോർഡ് ഉണ്ടാക്കാൻ റോട്ടിൽ പോയി ബ്രേക്ക് ചെയ്യാൻ നോക്കരുത്, കണ്ണൊക്കെ ചുമന്നിൻ്റെ. ഞാൻ എന്താ 2 മണി തുടങ്ങിയിട്ട് പിന്നെ 4 മണിക്ക് ഓടിച്ച് 4 മണി വരെ 4:30 5 മണിക്കാണ് തിരിച്ചു പോകുന്നത്. എന്നിട്ടിപ്പോൾ ദേ 1 1:30 7 മണിക്ക് തിരിച്ചെത്തി വീണ്ടും ഓടിക്കാൻ പോവാ ടിൽ റെക്കോർഡ് ബ്രേക്ക് ചെയ്യണ വരെ. സംഭവം കൊള്ളാം, ത്രില്ലിംഗ് ആണ്. പക്ഷേ ടൈം ലിമിറ്റ് ഭയങ്കര ഇതാ. ഹാളിഡേയ്സിനൊക്കെ കറക്റ്റ് ചെയ്താ, എനിക്കിപ്പോൾ ഡൗട്ട് തോന്നുന്നത് ചെയ്തതാണ്. നല്ല പണിയുള്ള പോലെ തോന്നുന്നത്. നമ്മൾ വിചാരിക്കും ഈ 3000 കിലോമീറ്റേഴ്സ് ഇങ്ങനത്തെ വലിയ ട്രാക്കിൽ ഈസി അല്ലേ, വെറുതെ ഓടിച്ചാൽ പോലെ. പക്ഷേ ഭയങ്കര ടക്കിൻ ചെയ്തിരിക്കുക, എപ്പോഴും ഇങ്ങനെ കിടന്നിരിക്കാം. വണ്ടിയായിട്ട് ഫുൾ ക്ലോസ് ചെയ്തിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ സ്പീഡോമീറ്റർ നോക്കിയിട്ട് 160 ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തല നോക്കിയാൽ 155 5 കിലോമീറ്റർ ടോപ്പ് സ്പീഡ് കുറയും. അപ്പോൾ നമ്മൾ 160 മിനിമം കീപ്പ് ചെയ്യണം ഇപ്പോൾ, എന്നാലേ നമുക്ക് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഫുള്ളി ടക്കിൻ ത്രൂ ആണ്. അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് പൊസിഷനില്ല, ടക്കിൻ ചെയ്തിട്ട് ഇരിക്കണം. വണ്ടി ഒരു ഡ്രാഗും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാ അങ്ങനെ ചെയ്യുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ണിലിട്ട് എന്തോ സാധനം വന്ന് കുത്തി, അങ്ങനെയും കുറച്ച് സീൻ ഉണ്ടായിട്ടുണ്ട്. സോ ഗൈസ്, നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, അക്രമം കാണിക്കാൻ പോവാ. ലെറ്റ്സ് ഗോ, ഡു ഇറ്റ്, ബ്രേക്ക് ദ റെക്കോർഡ്. സോ ഇറങ്ങണ മുമ്പേ കണ്ണൊക്കെ കണ്ടില്ലേ, ബൾബ് പോലെ ഇരിക്കുവാണ്ടെ ഗൈസ്. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ഡേ ആണ്. ഇപ്പോഴാണ് വെട്ടം വിളിച്ചൊക്കെ വരുന്നത്. നേരത്തെ ഫുള്ള് ഇരുട്ടത്താണ് നമ്മൾ ഓടിച്ചത്. പെട്ടിയുമൊന്നും ഉറങ്ങിയിട്ടില്ല, ഇങ്ങനെ കാത്തവിടെ മൂലക്ക് നിൽക്കുവാണ് സപ്പോർട്ടിന് വേണ്ടി. എപ്പോഴാണ് റൈഡർ വരിക, എപ്പോഴാണ് റൈഡ് ചെയ്യുക, എപ്പോഴാണ് ടയർ ചേഞ്ച്. ടയർ ഇതുവരെ ചേഞ്ച് ചെയ്തില്ല, ടയറിന് ചേഞ്ച് റിക്വയർഡ്, ടയർ പ്രഷർ ചെക്ക് ചെയ്യുക, അങ്ങനെ വണ്ടി ക്ലീൻ ചെയ്യുക. നമ്മൾ വൈസറിലൊക്കെ ഫുൾ ഇതാവും. നമ്മൾ ടക്കിൻ ചെയ്ത് ഓടിക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, അത്ര മാത്രം ഈ ബഗ്സ് വന്ന് അടിച്ച് പരന്നിരിക്കും. സോ എൻ്റെ കണ്ണ് കുറച്ച് സീനായി. ഒരു കണ്ണ് കണ്ട, റൈറ്റ് ആയി കണ്ട, അത് ഈ കണ്ണ് കണ്ട കുറച്ച് സീനാണ്. എൻ്റെ ദൈവം, എനിക്ക് പേടിയാണ്. എന്തായാലും ഒരു 1 ലാസ്റ്റ് ട്രൈ ടു ബ്രേക്ക് ദ റെക്കോർഡ്. ഐ എം ബ്രിങ്ങിങ് ഇറ്റ്. ഞാൻ പറഞ്ഞേ ഫോർ യു ഗൈസ്, നമുക്ക് അടിക്കാം, സെറ്റാക്കാം. എല്ലാം പിടിച്ച് ഞാൻ പറഞ്ഞു പുഷ് ചെയ്യാൻ അച്ഛൻ മുട്ടിച്ച വണ്ടിയുടെ 171 കത്തി പോകും ഒട്ടോന്ന് വിചാരിച്ചു. പക്ഷെ ഒന്ന് ഞാൻ കൊടുത്ത് എത്തിച്ചിട്ട് ഇപ്പൊ തീർന്ന് ചെക്കേർഡ് ഫ്ലാഗ് പുറത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. തീർന്ന് അടിച്ചു. എത്ര കിലോമീറ്റർ? 3600 എത്ര ഓടി അറിയില്ല, നോക്കാം. 3600 വരുമായിരിക്കും. ഇത്രയാണ് ഞങ്ങൾ നോക്കിയിട്ട്. ഞാൻ ഓടിക്കുമ്പോ 3430 സംതിങ് എന്തോ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞിട്ട് 2 പേര് ഓടിച്ചല്ല. അപ്പൊ കൊള്ളാം. 3000 എന്റെ ഒരു 3700 ആവുന്നതാണ് എന്റെ. വരില്ല. ലാസ്റ്റ് ആള് 20 മിനിറ്റ് അരമണിക്കൂറല്ലേ. Well done, dude. അടിച്ചു ഗൈസ്, റെക്കോർഡ് അടിച്ചു. എത്ര കിലോമീറ്റർ അടിച്ച? 3657.92. 3657, ഓൾമോസ്റ്റ് 400 കിലോമീറ്റേഴ്സ് മോർ ഓടിച്ച് അല്ലേ? ഹാർലി ഡേവിഡ്സൺ സ്പോർട്സിനെക്കാട്ടി എത്രയും കിലോമീറ്റർ ഓടിച്ച് റെക്കോർഡ് അടിച്ചേക്കുക, സെറ്റ് ചെയ്തേക്കുക.
ഇത് ഈ അടുത്തൊന്നും പൊട്ടിക്കില്ലെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പൊട്ടിക്കുവാണെങ്കിൽ തിരിച്ചങ്ങ് വരും അല്ലേ? തിരിച്ചു വന്ന് അടിച്ചിരിക്കുന്നതായി. അതാണ് ഇപ്പം എല്ലാവരും ഇതേ വണ്ടിയിലൊക്കെ ഇന്ന് ചില്ലൊക്കെ ചെയ്ത് കടാ ടയേർഡായി സീനായി. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ കറക്റ്റ് കുറച്ചുകൂടി കിലോമീറ്റർ ഓടാണ്ട് കവർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എൻ്റെ ഫിറ്റിംഗ് അടിക്കും ഫ്യൂല് കുറവായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഇവനിക്ക് പറഞ്ഞെന്ന് ഓർമ്മയുണ്ട് 194 കിലോമീറ്റേഴ്സ് അത് ഓടുന്നത്. ആ മനസ്സിൽ 194 പിറ്റിലെത്തിയിട്ടില്ല. അപ്പൊ ഞാനൊരു കൈ കൊടുത്ത് ഞാൻ കുറച്ചെത്തി 170 വരെ എത്തി. അപ്പൊ ഇനി പോയാൽ ചിലപ്പോ കാട്ടിക്കിടക്കും. അതെ അല്ലേ, ഞാൻ എക്സ്ട്രാ കുറച്ച് പുഷ് ചെയ്ത് കഴിച്ചു എന്ന് പറഞ്ഞാൽ എത്തിക്കാൻ വേണ്ടിയാ, വേറെ ഒന്നിനല്ലേ, അത് കീർക്കാൻ വേണ്ടിയത്. എന്നിട്ട് അടിച്ച് സെറ്റായി റെക്കോർഡ് പൊട്ടിച്ചിട്ട് അങ്ങനെ നമ്മൾ തിരിച്ച് കൊച്ചി എത്തിയിട്ടാ കഴിച്ചത്. വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയുണ്ട്. നമ്മളൊരു പയ്യന്ന് ഇവിടുന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, വണ്ടി മുന്നുപോലെ നോക്കിയേക്കട എല്ലാവരും കണ്ടക്ടറൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ കുറച്ച് മുടിയൊക്കെ പിടിച്ച്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. എന്നിട്ട് ഞാൻ കഥയൊക്കെ പറയട്ടോ. ഇവിടെ വീട്ടിൽ നിന്ന് വിളി വന്നു തുടങ്ങി. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പൊ എനിക്ക് തോന്നുന്ന പ്രശ്നം നമ്മൾ അത്രയും പേസിലല്ലേ നമ്മൾ ഓടിച്ചോണ്ട് വന്നാൽ. അങ്ങനെ ഓടിച്ചോണ്ടൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. സാധാരണ അങ്ങനെ എപ്പോഴും ട്രാക്കിൽ ഓടിച്ച് നമ്മൾ സാധാരണ റോഡിലൊക്കെ ഓടിക്കാൻ വരുമ്പോഴേക്ക് കുറച്ച് ഇഷ്യൂസ് ഒക്കെ നമുക്ക് തോന്നാം. നമ്മൾ കുറച്ച് അറിയാണ്ടൊക്കെ സ്പീഡ് കൂടി പോകും. അങ്ങനെയൊന്നും ഇത്തവണ വരാതെ നമുക്ക് നോക്കാം. നമുക്ക് ഓടിച്ച് ആ ഫീലിംഗ് ഞാൻ പറയട്ടെ. ഇപ്പോഴൊക്കെ ഇട്ടാൽ നമുക്ക് ഇത് ഓടിക്കാൻ തന്നെ നമുക്കിത് കൺട്രോൾ എപ്പോഴും അത് മനസ്സിൽ വെക്കണം. നമുക്ക് ആദ്യം ആ ട്രാക്കിൽ നിന്ന പേസ് അല്ല റോഡുള്ളത്. അതെ, നമ്മുടെ ആ ഭാരത് ഇവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? സെറ്റപ്പായിട്ട് ഇരിക്കണ്ട കേട്ടോ, കൊള്ളാം. സ്റ്റോക്ക് രൂപത്തിലാണ്. ബാക്കി കുറച്ച് വേറെ ഇന്റേണൽ മോഡിഫിക്കേഷൻ അല്ലാണ്ട് ബാക്കിയൊക്കെ സ്റ്റോക്കാണ്. കൊള്ളാം, നന്നായിട്ട് ഇരിക്കണ്ട കേട്ടോ, നല്ല സേഫായിട്ട് ഇരിക്കണ്ട. അപ്പോൾ നമുക്ക് പോവാം. ലെറ്റ്സ് ഗോ ബാക്ക് ഹോം.